എല്ലാവർക്കും നമസ്കാരമുണ്ട്. കൂട്ടുകാരെ, ഇന്നൊരു ചിക്കൻ വരട്ടിയതുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. ഇപ്പോൾ കൂട്ടുകാരെ, ഇവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിനെ 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഞാൻ വെളുത്തുള്ളി ഒരു 6 അല്ലിയാണ് എടുത്തിരിക്കുന്നത്. ഇഞ്ചി അതുപോലെ 1 ടേബിൾ സ്പൂൺ. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണാണ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി 2 ടീസ്പൂൺ, അതുപോലെ തന്നെ മല്ലിപ്പൊടി അത് ഞാനൊരു 3 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല അത് 1 ടീസ്പൂണ്, അതുപോലെ കറുവാപ്പട്ട ഒരു ചെറിയ കറുവാപ്പട്ട എടുത്തേക്കുന്നത്, അതുപോലെ പെരിഞ്ജീരകം 1 ടേബിൾ സ്പൂൺ. ഇത്രയാണ് നമുക്കിതിലേക്ക് വേണ്ടിയ സ്പൈസസ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് പാത്രം വെച്ച് എണ്ണ ചൂടാവുമ്പം 3 ടേബിൾ സ്പൂണാണ് ഞാൻ എണ്ണ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഞാൻ അധികം ചെറുതായിട്ട് അരിഞ്ഞിട്ടില്ല, അതും കറിവേപ്പിലയും ഞാൻ എടുത്തു വച്ചിരിക്കുന്ന ചെറിയ കറുവപ്പട്ടയും ഇട്ട് നമ്മളിതൊന്ന് സോഫ്റ്റാക്കി എടുത്താൽ മതി. ഇത് നമുക്ക് അരയ്ക്കാനുള്ള ഒരു മിക്സാണ്. അപ്പോൾ അരയ്ക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ബ്രൗൺ നിറമൊന്നും ആകണ്ട, ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ഇതൊന്ന് സോഫ്റ്റായി കിട്ടുമ്പോഴത്തേന് നമ്മൾ വെള്ളമൊന്നും ചേർക്കാതാണ് ഇത് മിക്സിയിൽ അരച്ചെടുക്കേണ്ടത്. ഇതിൽ നമ്മൾ വേറൊരു കാര്യം ചെയ്യുന്നത്, ഇതൊന്ന് സോഫ്റ്റായി കിട്ടുമ്പോഴത്തേന് ഈ ഉള്ളി എല്ലാം ഒന്നൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ട് നമ്മുടെ എടുത്ത പെരിഞ്ജീരകം ഒരു സൈഡിൽ വെച്ചൊന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. കാരണം അവിടെ ഓൾറെഡി എണ്ണയുണ്ട്. ആ എണ്ണയിൽ തന്നെ നമ്മൾ പെരിഞ്ജീരകം ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അവിടെ ഇട്ടൊന്ന് ഫ്രൈ ആക്കി ഇതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ട് വേണം നമുക്കിത് അരച്ചെടുക്കാൻ. അരച്ചെടുക്കുമ്പം വെള്ളമൊന്നും ചേർക്കണ്ട, നല്ലതായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ എല്ലാം ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് തണുക്കാൻ വെക്കാം. അപ്പോൾ നമുക്ക് ഈ ഉള്ളിയെല്ലാം തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പേസ്റ്റായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ പാത്രം ചൂടാകുമ്പോഴത്തേന് ഈ അരച്ച് വച്ചേക്കുന്ന ഉള്ളി മിക്സ് നമ്മളിതിലേക്ക് ഇടുക. ഞാനിപ്പോൾ എണ്ണയൊന്നും എടുത്തിട്ടില്ല, ഓൾറെഡി അതിനകത്ത് നമ്മൾ നേരത്തെ ഉള്ളി വഴറ്റിയ എണ്ണ ഉണ്ടായിരുന്നു, അതിലേക്കാണ് ഈ പേസ്റ്റ് ചേർക്കുന്നത്. ഇനി നമ്മൾ വളരെ ലോ ഹീറ്റിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊന്ന് മിക്സാക്കി നമ്മളിതിലേക്ക് നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇതെല്ലാം ചേർക്കണം.
ഇതെല്ലാം ചേർത്ത് ലോ ഹീറ്റ് ആയിരിക്കണം. എല്ലാം കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുക. നമുക്കിതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. ഈ മസാലയുടെ എല്ലാം ഉള്ളിയുടെയും എല്ലാം ഒന്ന് ആ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. അപ്പോൾ വളരെ ചെറിയ തീയിൽ ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ അകത്ത് ചെറിയ ഇച്ചിരി വെള്ളമൊക്കെ കാണും, അതെല്ലാം വലിഞ്ഞ് ആ മസാല ഒന്ന് നല്ല പരുവായി കിട്ടണം. ഈ സമയം നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഇപ്പോൾ പാത്രത്തിൽ നിന്ന് ആ മസാലയെല്ലാം ഒന്ന് വിട്ട് വരുന്നുണ്ട്. അതാണ് അതിൻ്റെ പരുവം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തിളക്കി നമ്മുടെ ചിക്കനും ചേർത്ത് ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഈ ചിക്കൻ നമുക്കൊന്ന് മിക്സ് ആക്കിയിട്ട് ആ മസാലയെല്ലാം ഒന്ന് കവർ ചെയ്ത് ഇനി നമുക്ക് അടച്ചു വെച്ച് ഒരു 15 മിനിറ്റ് ലോ ഹീറ്റിൽ അടച്ചു വെച്ച് വേവിക്കുക. അപ്പോൾ ഇടയ്ക്ക് നിങ്ങളൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് ചിലപ്പം അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇതിന് നല്ല ഗ്രേവിയൊക്കെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ ഇനിയൊരു 15 മിനിറ്റും കൂടെ നിങ്ങൾ അടച്ചു വെച്ച് വേവിക്കുക. ഇപ്പം നമ്മൾ ചിക്കൻ വരട്ടിയതായതുകൊണ്ട് നമ്മൾ ഈ ഗ്രേവി എല്ലാം ഡ്രൈ ആക്കി എടുക്കുന്നത്. അതുകൊണ്ട് അടുത്ത 15 മിനിറ്റ് നമ്മൾ ഇത് തുറന്ന് വെച്ചിട്ടാണ് ഇത് വേവിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം കാണുന്ന പോലെ ആ ഗ്രേവി എല്ലാം ഇതിനകത്ത് പിടിച്ച് ഒന്ന് നല്ല പരുവായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു അരമുറി നാരങ്ങ ഞാൻ പിഴിഞ്ഞൊഴിക്കുകയാണ്. അരമുറി നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് വീണ്ടും നല്ലതായിട്ടൊന്ന് ഇളക്കി ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് കസ്തൂരി മേത്തിയും കൂടെ ഉപയോഗിക്കുന്നുണ്ട്. കസ്തൂരി മേത്തി വളരെ നല്ല ന്യൂട്രീഷനുള്ളൊരു ഇതാണ്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് ഇത് സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ വരട്ടിയതാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ വളരെ നല്ലതാണ്. കൂട്ടുകാരെ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വിഭവമായി ഞാൻ വീണ്ടും എത്താം.
അതുവരേക്കും നന്ദി, നമസ്കാരം.